ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു ടാസ്ക് വന്നേക്കുക. എന്താ തോന്നുന്നു, ഈ ഒരു കൊളത്തീന്ന്, കൊളമല്ല സത്യം പറഞ്ഞാൽ ഈ വെള്ളത്തീന്ന്, കണ്ടത്തിലെ വെള്ളം. സോ അവിടുന്ന് നമ്മൾ മീൻ പിടിക്കാൻ, ഇതിനകത്തുനിന്ന് നമ്മൾ അവിടെ ഇവിടെ മീൻ പിടിക്കാനുള്ള പ്ലാനാണ്. അവിടെ ഇവിടെ ആയിട്ട് മീനുണ്ട്, സൂക്ഷിച്ചൊക്കെയാണ്. അത്രയും തെളിഞ്ഞ വെള്ളമല്ല, പക്ഷേ തെളിഞ്ഞ വെള്ളവും ഉണ്ട് ഇവിടെ. ഇവിടെ വന്ന് നമ്മൾ നോക്കി വേണ്ടേ, ഇവിടെ ഇഷ്ടം പോലെ മീനാണ്. ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ട് കാണാൻ. ചെറിയ മീനാണ് കാരണം എനിക്കിവിടെ ഫോണിൻ്റെ അകത്തൊന്നും ഫോക്കസ് ചെയ്യാൻ ഒക്കത്തില്ല. ബിക്കോസ് ആണ് ഇവിടെ ഇഷ്ടം പോലെ മീൻ കണ്ടോ. അങ്ങനെ മീൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. സോ നമ്മളിപ്പം മീൻ പിടിക്കാൻ ഇറങ്ങണം, വെള്ളം കലക്കാതെ ഇറങ്ങണം. അതൊക്കെ നമ്മുടെ ടാസ്ക്. ഈ കണ്ടത്തിൽ സുഖമായ നല്ല ചൂടുവാണ്. എൻ്റെ കൂടെ ഇച്ചിരി 2-3 ബോയ്സ് വന്നേക്കുന്നു ടാസ്കിന് വേണ്ടി. സോ വെള്ളത്തിൽ ഇറങ്ങണം, മീൻ പിടിക്കണം, കുപ്പിക്കകത്താക്കണം, വീട്ടിൽ ചെന്ന് ഒരു പാത്രത്തിൽ ഇട്ടേക്കണം. വറക്കാനൊന്നുമല്ല, വളർത്താൻ തന്നെ. ലെറ്റ്സ് ഗോ ഇറ്റ്.